അവരൊരു വളരെ സാധാ തീരെ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലാത്ത ചോറുകൾ കൊടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് അതിനെ കാണുന്നതെന്ന് തോന്നുന്നു. കുറ്റം പറയല്ലാതെ ഒന്നുമേലും കുറവൊന്നും കാണുന്നില്ലല്ലോ. തണുപ്പണ്ണ വെറുതെ കളയണ്ടെന്ന് വെച്ച് തിന്നെയാണ് എനിക്ക് അത്ര പിടിച്ചിട്ടില്ല. നമുക്കിത് കഴിക്കുമ്പോ വയറ് നിറയ്ക്കാനുള്ളൊരു സംഭവം എന്നതിനപ്പുറത്തേക്ക് താറാവായാലും അങ്ങനെ എന്ത് സാധനമായാലും ഒരു സ്പെഷ്യൽ ഫീലിങ്സ് ഉണ്ടാവുന്നില്ല. ഹായ് ഹലോ നമസ്കാരം. ഞാനിന്ന് ഫുഡ് കഴിച്ചത് നെല്ലിമരത്തിനടുത്തുള്ള ഈ കടയിൽ. സദ്യ പോരാ. കുഴപ്പമൊന്നുമില്ലല്ലോ. അത് നല്ല സദ്യ ഉണ്ണാത്തോണ്ട് തോന്നുന്നു. സാമ്പാറിൽ എല്ലാ കഷ്ണങ്ങളും ഉണ്ടോ? കൂട്ടുകറിക്കാണെ പുക വേണം, പായസത്തിനാണെ മധുരം പോരാ. നിർത്ത് എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടാവും. ആളുകൾ ക്യൂ നിന്ന് മേടിക്കണ ഞാൻ കാണിച്ചു തരാം. നമ്മള് മലയാളികളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാനുള്ള ഒരു വിദ്യ എൻ്റെ അടുത്തുണ്ടെന്ന്. നമസ്കാരം, ഞാൻ മൃണാൾ. 19 തിങ്കളാഴ്ച ഞങ്ങൾ രാവിലെ റെസ്റ്റോറൻറ്റ് ഇനാഗുറേറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ ഓപ്പണാണ് എടപ്പള്ളിയിൽ. ഹംഗ്രി മൃണാലിന്റെ റെസ്റ്റോറന്റ് എയറിലാണോ പാതാളത്തിലാണോ എവിടെയാണെന്ന് ആർക്കും അറിയാൻ പറ്റാത്ത അവസ്ഥയില്ല. എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. വിഷമിക്കരുത്. മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു. ഹംഗ്രി മൃണാൾ സാധാരണക്കാരന് വേണ്ടി തുടങ്ങിയ റെസ്റ്റോറന്റ് ആണ് അല്ലേ? ഇത് ഞാൻ പറഞ്ഞല്ല, മൃണാൾ എന്നെ പറഞ്ഞാണ്. ഒന്ന് കേട്ടു നോക്കി. നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടി മാത്രം നമ്മൾ നിലക്ക് നിൽക്കാം. റിസ്ക് ആണ്, എനിക്കറിയാം. എല്ലാ കറികളും ഞാൻ തന്നെ നിന്നുണ്ടാക്കിയതാ. എങ്ങനുണ്ട്? കൊളവായോ? ഇതുവരെ ആരും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. മൃണാളിന്റെ റെസ്റ്റോറന്റിൽ കയറി ഫുഡ് കഴിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പറയാനുള്ളത് മോശം അനുഭവങ്ങൾ മാത്രമാണ്. കറികൾക്ക് എന്തെങ്കിലും രുചിക്കുറവുണ്ടെങ്കിൽ പറയണം. എന്നാ പിന്നെ അതിനെ നേരം കാണൂ, ഉണ്ണാൻ നേരം ഉണ്ടാവില്ല. സാധാരണ കടകളിൽ ബജിക്ക് ഫ്രീ കിട്ടാറുള്ള ചമ്മന്തിയില്ലേ, അതിനിവിടെ 10 രൂപ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താലേ ടേസ്റ്റ് വൈസ് സ്നാക്സ് എല്ലാം തണുത്തിരിക്കുന്നത് കൊണ്ടാണോ എന്ന് അറിയില്ല, ഒരു ആവറേജ് അനുഭവമായിരുന്നു കേട്ടോ. ഒന്നിനും ചൂടുണ്ടായിരുന്നില്ല, എല്ലാം തണുത്താണ് ഇരുന്നത്. എന്റെ ഒരു ബീഫിന് ആകെ 2 പീസ് ബീഫ് കേട്ടോ. ഒരു ചൊല്ലുണ്ട്, ഒട്ടനാ ചെട്ടൻ ചേച്ചല്ലേ, ചെട്ടനെ ദൈവം ചതി.